ഇങ്ങനെ തിരുവനന്തപുരത്തേക്കുള്ള യാത്രയിലാണ്. ഇതെൻ്റെ അനിയനാണ്, അവൻ്റെ ഒരു പ്രവീണനാണ്. അവനാണ് വണ്ടി ഓടിക്കുന്നത്. അവൻ്റെ വൈഫും കൊച്ചുമുണ്ട്. മാസ്ക്കൊക്കെ കറക്റ്റാണ്. വഴിയിലുള്ള യാത്രകൾ കാണാം. ഞാൻ വീട്ടിൻ്റെ സൈഡിൽ നിന്ന് എൻ്റെ അടുത്ത് അവരത് കയറാൻ വേണ്ടി കാത്തിരിക്കുന്നു. എന്താണ് നമ്മുടെ വീട്. അതാണ് ഞങ്ങളുടെ വഴി. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയ സമയം 12:30 ഉച്ചയ്ക്ക്. ഇനി അവിടെ 5 മണിയാകുമ്പോഴേക്കും അവിടെ എത്തുന്നു വിചാരിക്കുന്നു. വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നു. പിന്നെയുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈഫിനെയും കൊച്ചിനെയും മിസ് ചെയ്യുന്നുണ്ട്. വൈഫിൻ്റെ പേര് ഡെല്ല എന്നാണ്. നേഴ്സായിട്ട് വർക്ക് ചെയ്യാണ്. വർക്ക് ജോലി ഉള്ളതുകൊണ്ട് നൈറ്റ് ഡ്യൂട്ടിയാണ്. അപ്പോൾ പിന്നെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. പിന്നെ അനിയൻ്റെ എന്താണ് അനിയൻ പ്രവീൺ എന്നാണ് എൻ്റെ പേര്. അവൻ്റെ വൈഫും നേഴ്സാണ്. ബാക്കിൽ ഇരിപ്പുണ്ട്. കൊച്ചുണ്ട് കേട്ടോ. എന്താണ് കൊച്ചി കൊച്ചുള്ളതുകൊണ്ട് അവള് നേഴ്സാണ്. ജോലിക്ക് ഇപ്പോൾ പോകണില്ല. അവൾക്കിപ്പോൾ 8 മാസമായിട്ടുള്ളൂ. അതിരിക്കണം. കൊച്ചിൻ്റെ പേര് ഇസാറോസ് എന്നാണ് കേട്ടോ. ഇസാറോസ്. എൻ്റെ മകൻ്റെ പേര് ഏദൻ പ്രശാന്ത് എന്നാണ്. അവൻ്റെ പേരിലാണ് ഏദൻ ചാനൽ തുടങ്ങിയിരിക്കുന്നത്. ഏദൻ എന്നാണ് അവൻ്റെ പേര്. അതാണ് ഏദൻ ബ്ലോഗ്സ് എന്നിട്ടാണ്. ഞങ്ങൾ കരുവാപ്പടി കഴിഞ്ഞ് മണ്ണമ്പട്ടയ്ക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ ബേക്കറിയും സൂപ്പർ മാർക്കറ്റും തുടങ്ങിയിട്ടുണ്ട്. മണ്ണമ്പട്ട ഫെഡറൽ ബാങ്കാണ്. മണ്ണമ്പട്ട പള്ളിയാണത്. മണ്ണമ്പട്ട മണ്ണമ്പട്ടല മുന്നിൽ ഇമ്മാനുവൽ സരീസ് ആണ്. അടച്ചുപൂട്ടി പോയതാണ് മണ്ണമ്പട്ടൽ ഫസ്റ്റത്തെ ഇമ്മാനുവൽ സരീസ് ആണ്. മണ്ണമ്പട്ട ജംഗ്ഷൻ ബസ് അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് പോണത് അതിന് വെയിറ്റ് ചെയ്തതാണ്. വഴി രണ്ട് വണ്ടി കയറി പോണ വഴിയുണ്ട്. അവിടുന്ന് ഓപ്പോസിറ്റ് വണ്ടി വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ഒരുപാട് പുതിയ പുതിയ ബിൽഡിങ്ങുകൾ വന്നിട്ടുണ്ട് സൈഡിൽ.
ജെസിപി വന്നിങ്ങനെ നോക്കണം. അവനെ വെട്ടിക്കാനുള്ള തന്ത്രപ്പാടിലാണ് പ്രവീൺ. അങ്ങനെ വെട്ടിച്ച് മുന്നേറിയിരിക്കുകയാണ്. ഞങ്ങളങ്ങനെ വെണ്ടൂർ കഴിഞ്ഞ് വെണ്ടൂർ ജംഗ്ഷൻ കഴിഞ്ഞ് അങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ യൂണിയൻ സ്റ്റോപ്പിലേക്ക് എത്തിയിരിക്കണം. യൂണിയൻ സ്റ്റോപ്പാണ്. ഞങ്ങൾ അളഗപ്പ പോളിടെക്നിക്കിൻ്റെ മുമ്പിൽ എത്തിയിരിക്കണം. അളഗപ്പ പോളിടെക്നിക്കാണ് ഇത് കാണുന്നത്. ഈ കാണണം അങ്ങനെ ഞങ്ങൾ ബസ്സിനെ വെട്ടിച്ച് ഇവിടെ നിന്ന് അങ്ങോട്ട് കല്ലൂർക്ക് പോകണ വഴിയാണ്. ടോൾ പാസ്സൊക്കെ പാസ്സായി പോകണമെങ്കിൽ കല്ലൂർ വഴി കൂടെ അങ്ങനെ കയറി പോവാം. മണലീര സൈഡിൽ കൂടെ കയറി പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ആമ്പല്ലൂർ എത്തിച്ചേർന്നു. ആമ്പല്ലൂർ ജംഗ്ഷനിലേക്കാണ് ചെല്ലുന്നത്. ആമ്പല്ലൂർ സിഗ്നലിലേക്കാണ് അങ്ങനെ എത്തുന്നത്. ഇവിടെ നിന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൃശ്ശൂർക്ക് പോവാം. ടോൾ പാസ്സൊക്കെ ഒക്കെ അവിടെയാണ്. സിഗ്നൽ ഇവിടെ നടക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് എറണാകുളം തിരുവനന്തപുരം പോകണം കേട്ടോ. എൻ എച്ച് ആണ്. അങ്ങനെ ഞങ്ങളിങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു. നമ്മളടിക്കണം തിരിക്കും. ഇവിടെയാണ് ഊട്ടോളി. നമ്മൾ നേരത്തെ കണ്ടില്ലായിരുന്നു. അതേപോലെ ഊട്ടോളി അവരുടെ വീടും സ്ഥലമൊക്കെ കൂടെയാണ്. നമ്മുടെ പഴയ ബാറാണത്. ഹൈവേ ടവറാണ്. ഹൈവേ ടവർ ബാറെന്ന് പറയുന്നത് ഇവിടെയാണ്. ഞങ്ങളുടെ ബസ് സ്റ്റാൻഡ് കേട്ടോ. കെ എസ് ആർ ടി സി ബസ് സ്റ്റാൻഡ് ഇവിടെയാണ്. ഊട്ടോളിയിലെ ആന കെ എസ് ആർ ടി സി ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ബസ് സ്റ്റാൻഡിൻ്റെ അടുത്താണ്. അതാണ് കെ എസ് ആർ ടി സി ബസ് സ്റ്റാൻഡ്. ഇനി ഞങ്ങൾ എത്തിച്ചേരുന്നത്, നമ്മൾ എത്തിച്ചേരാൻ പോണത് പുതുക്കാടാണ്. പുതുക്കാടാണ് ബസ് സ്റ്റാൻഡ് ഉള്ളത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആന വണ്ടീനെ വെട്ടിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കെ എസ് ആർ ടി സിന് വലിയ കണ്ടെയ്നറാണ്. ഇവിടെയാണ് നമ്മുടെ പുതുക്കാട് പള്ളി. ഇവിടെ ഒരു സിഗ്നലുണ്ട്. അയ്യോ, ഈ വണ്ടി കാരണം കാണാൻ പറ്റത്തില്ല പള്ളി. ഇതാണ് നമ്മുടെ പള്ളി, പുതുക്കാട് പള്ളി. നല്ല രസമാണ് കാണാനായിട്ട്. ഞങ്ങൾ പുതുക്കാട് വഴി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സമയം 12:30. നമ്മളങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് 15 മിനിറ്റ് കഴിഞ്ഞു. ഇവിടെയാണ് പുതുക്കാട് പോലീസ് സ്റ്റേഷൻ ഉള്ളത്. അവിടെ പുതുക്കാട് പോലീസ് സ്റ്റേഷൻ. അത് കഴിഞ്ഞ് നമുക്കിനി പെട്രോൾ അടിക്കാൻ കാരണം, ഡീസൽ അടിക്കാൻ കാരണം. പെട്രോൾ അല്ല, ഡീസലാണ് വേണ്ടി. ഇപ്പഴല്ലേ കണ്ടുള്ളു. നീ അങ്ങനെ പറയണ്ടേ. ഇതാണ് നമ്മുടെ കുറുമാലിപ്പുഴ. കുറുമാലിപ്പുഴ ഈ വണ്ടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇതിന് ഡീസലിൻ്റെ പ്രസ് ചെയ്താൽ മതി. ഡീസലിൻ്റെ അവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓപ്പൺ ആയിട്ട് വരും. അത് വണ്ടി ലോക്കായി കിടക്കുകയാണെങ്കിൽ വരത്തില്ല. വണ്ടി ലോക്ക് തുറക്കണം. അങ്ങനെ
മഹേന്ദ്രന്റെ വണ്ടിയാണ്, മഹേന്ദ്ര മൊറാസാറ വണ്ടിയാണ്. അങ്ങനെ പെട്രോൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. മഹേന്ദ്ര മൊറാസ വണ്ടിയാണ്, M4+ ആണ്. തീർന്നില്ല കേട്ടോ, 2425 രൂപയ്ക്കുള്ള അടിച്ചിട്ടുണ്ട്. കാർഡാട്ടോ, കാർഡ് കൊടുത്ത് വണ്ടികളൊക്കെ എടുക്കുമ്പോൾ ഓരോന്നും സൂക്ഷിച്ചെടുക്കണം കേട്ടോ. പമ്പിൽ നിന്നായാലും അവിടെ നിന്ന് ഹൈവേയിലേക്ക് ഇറങ്ങുമ്പോൾ നോക്കിയെടുത്തില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. അങ്ങനെ പ്രവി അങ്ങനെ നോക്കിയെടുക്കുകയാണ്. വണ്ടികളിങ്ങനെ വന്നുകൊണ്ടിരിക്കും, നോക്കിയെടുത്തില്ലാന്നെങ്കിൽ നമ്മുടെ ഫ്രണ്ട് സൈഡ് അങ്ങ് പോയി കിട്ടും. അങ്ങനെ അവിടെ നിന്ന് യാത്ര തിരിക്കുകയാണ്. യാത്ര പോകുന്ന സമയത്തൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് വെള്ളം തിളപ്പിച്ച് ആറിയ വെള്ളം വണ്ടിക്കകത്ത് എടുത്ത് വയ്ക്കും, ഉപ്പിയിൽ വണ്ടിക്കകത്ത് എടുത്ത് വയ്ക്കുന്നത് നല്ലതാണ്. നമ്മൾ പുറത്തുനിന്ന് വെള്ളം മേടിച്ച് ഞങ്ങൾ കഴിക്കാനുള്ള മിച്ചറ്, അതേപോലെ തന്നെ കായ വറുത്തത്, അങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ എടുത്ത് വണ്ടിക്കകത്ത് വെച്ചിട്ടുണ്ട്. പോണ വഴിക്ക് ഇങ്ങനെ കഴിച്ച് കഴിച്ച് കൊണ്ട് വന്നു. അങ്ങനെ നെല്ലായിലെത്തിയിരിക്കുകയാണ്. നെല്ലായിയുടെ പാതയിലൂടെ കടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഓർപിടിച്ച് കയറിക്കാതെ കഴിയുമ്പോൾ ഓർപിടിച്ചതിൻ്റെ സെൻറ്ററിലെത്തുമ്പോഴാണ് നമ്മുടെ പുഴകരപ്പള്ളി ഉള്ളത് കേട്ടോ. പുഴകരപ്പള്ളിയുടെ മുകളിൽ വശമാണ് കാണുന്നത്. ഇതാണ് കുടകരപ്പള്ളി. കുടകര ഹോസ്പിറ്റലുണ്ട് കേട്ടോ അവിടെ. കനകമലെന്നാന്ന് തോന്നുന്നു, മല കണ്ടോ കുടകര. ഇതിൻ്റെ മുകളിൽ കയറുമ്പോൾ മല കാണാം. ഫ്ലൈറ്റിലൊക്കെ വരുമ്പോൾ ഫ്ലൈറ്റിൽ നിന്ന് കാണുന്ന മലയാണത്. അത് വന്ന് റൗണ്ട് അടിച്ച് തിരിച്ചു പോകുന്ന വഴിക്ക് കാണുന്ന ഓരോ മലകളാണ്. പേരെനിക്കറിയില്ല, അറിയണവരാരെയെന്നുണ്ടെങ്കിൽ ബ്ലോഗ് തുടങ്ങിയിട്ട് അറിയ ഇതായില്ല. അപ്പം അതിൻ്റെ കുറേ തെറ്റുകളൊക്കെ വരുന്നുണ്ട്. ഞങ്ങൾ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുടകര കഴിഞ്ഞു ഇവിടെ നിന്നാണ് അതിരപ്പള്ളി വാഴച്ചാല് പോകുന്നത് കേട്ടോ. ഇവിടെ ഒരു ദിവസം പോയി കാണിച്ചു തരണമായിരിക്കും. ഈ വഴിക്കാണ് അതിരപ്പള്ളി വാഴച്ചാല് പോകുന്ന വഴിയാണ് പറയുന്നത്. ഈ വഴി താഴത്തോടെ അങ്ങനെ പോകുന്നതാണ്. സിൽവർ സ്റ്റോൺ ഒക്കെ പോകുന്ന ഈ വഴിയാണ്. ഡ്രീം വേൾഡ് അല്ല, ഇവിടെ നിന്ന് തിരിഞ്ഞു പോകാൻ പണ്ടത്തെ വഴിയാണത്. ഇതിപ്പോൾ പുതിയ വഴി നേരങ്ങൾ പോകുന്നതാണ്. പാലത്തിൻ്റെ മുകളിൽ കയറുമ്പോൾ നമ്മളൊക്കെ സീനറിയാണ്. മരങ്ങളൊക്കെ അടുത്ത് നിൽക്കുന്നതാണ്. അത്രയും ഹൈറ്റിലാണ്, തെങ്ങിൻ്റെ ഒക്കെ ഹൈറ്റിലാണ് പോകുന്നത്. നമ്മളടുത്ത
എറണാകുളം ഫാസ്റ്റാണ്. അങ്ങനെ ഞങ്ങള് ലോങ് യാത്ര പോകുമ്പോൾ ഇവിടെ നിർത്തിയിട്ട് കൊരട്ടി മിസ്റ്റർ അന്തോണിയസിൻ്റെ തീർത്ഥാടന കേന്ദ്രമാണിത്. മിസ്റ്റർ അന്തോണിയസ് തീർത്ഥാടന കേന്ദ്രം ഇവിടെ വന്നിട്ട് ഞങ്ങൾ നേർച്ചിട്ടായിട്ട് നമ്മൾ പോകാറ്. ഓരോരുത്തരും ഓരോ വിശ്വാസങ്ങളാണ്, ഞങ്ങളുടെ വിശ്വാസം അതാണ്. നമ്മളിവിടെ നേർച്ചിട്ട് നമ്മൾ പോകും. നമ്മളവിടെ നേർച്ചിട്ടിട്ട് പോകാനാണ് ഏറ്റവും നല്ലത്. താല്പര്യമുള്ളവർക്കിട്ട് പോകും, താല്പര്യമുണ്ട്. ഒരുപാട് വണ്ടിക്കാർ വന്നിട്ട് നേർച്ചയുടെ പോണ സ്ഥലമാണ്. അങ്ങനെ ഞങ്ങൾ ചില്ലി ചിക്കൻ ഗ്രേവി പറഞ്ഞു. അങ്ങനെ നമ്മുടെ സാധനം എത്തിയിട്ടുണ്ട്.